രാകേഷ് ഇന്ന് പറഞ്ഞുതരും ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഹലോ സാർ, ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? പോളാർ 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 മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ഈ പോളാർ എന്ന് പറഞ്ഞാൽ എന്താ? converting for rectangular to polar, converting from polar to rectangular. Okay. So far in this module, we were discussing about phasor diagram and phase. We have seen what is phasor. We have seen what is phasor. Then we have also seen that how to represent a phasor or vector into different coordinate system, that is maybe in a rectangular or Cartesian system, and then polar, and then trigonometric coordinate system. And then we have much more concentrated in polar and Cartesian or rectangular coordinate system, and we have also discussed how to convert in between rectangular and polar, and also vice versa. So, and we have seen some example also. So I was telling, like, while doing the addition of vector or phasor, it is better to add in a rectangular system, and while doing multiplication and division, it is better to do in polar coordinate system. So we have also seen what is the rule for doing this addition and subtraction. So എങ്ങനെയാണ് രണ്ട് വെക്ടർ റെക്ടാങ്കുലർ കോർഡിനേറ്റർ ഉള്ള രണ്ട് വെക്ടർ ആഡ് ചെയ്യാന്ന് നിഹാലിനോട് ചോദിച്ചാൽ നിഹാൽ എന്താ പറയാ? എക്സ് പ്ലസ് ജെ വൈ എന്ന് പറയുന്ന ഫോമിലുള്ള റെക്ടാങ്കുലർ കോർഡിനേറ്റ് സിസ്റ്റത്തില് രണ്ട് പോയിന്റുകൾ ആഡ് ചെയ്യണം എന്ന് പറയാൻ നമ്മൾ എങ്ങനെ ആഡ് ചെയ്യും? നിഹാൽ എങ്ങനെ ആഡ് ചെയ്യാം? എക്സ് വണ്ണും എക്സ് ടുവും ആഡ് ചെയ്യും, പ്ലസ് ആഡ് ചെയ്യും, മറ്റേത് ഇൻറ്റു ചെയ്യും. റിയൽ ടൈമും ആഡ് ചെയ്യും, ഇമാജിനറി ടൈമും നമ്മൾ എന്ത് ചെയ്യും? ആഡ് ചെയ്യും. അങ്ങനെയല്ലേ ചെയ്യുക അല്ലേ? എക്സ് വൺ പ്ലസ് എക്സ് ടു ചെയ്യും, അതുകൂടാതെ ജെ എക്സ് വൺ ജെ എക്സ് ടു ആഡ് ചെയ്യും. ഓക്കെ, അഭിനന്ദൻ ബി എങ്ങനെയാണ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക ഒരു പോളാർ കോർഡിനേറ്റ് സിസ്റ്റത്തിൽ തന്ന ആദ്യത്തെ രണ്ടെണ്ണം റിയൽ ടേം റേഡിയസ് റേഡിയസിന്റെ ടേം ആദ്യം മൾട്ടിപ്ലിക്കേഷൻ ചെയ്യും, പിന്നെ ആംഗുലർ ആംഗുലറിന്റെ ആ ഇത് വാല്യൂ എന്താ ചെയ്യാ? അതന്നെ അതെന്താ ചെയ്യാ? മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ അല്ലേ? ആ മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ, അതായത് ആർ അറ്റ് ആൻ ആംഗിൾ തീറ്റ എന്ന് പറയുന്ന ഒരു വെക്ടർ ഉണ്ടെന്ന് വിചാരിക്കുക. സോറി, ആർ വൺ അറ്റ് ആംഗിൾ തീറ്റ വൺ എന്ന് പറയുന്നൊരു ഫേസർ ഉണ്ടെന്ന് വിചാരിക്കുക. ആർ ടു അറ്റ് ആൻ ആംഗിൾ തീറ്റ ടു എന്ന് പറയുന്നൊരു ഫേസർ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ഇതിനെ രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാം? ആദ്യത്തെ രണ്ടെണ്ണം മൾട്ടിപ്ലൈ ചെയ്യാം, നേരത്തെ പറഞ്ഞ പോലെ റേഡിയസ് ടേം മൾട്ടിപ്ലൈ ചെയ്യും, മറ്റേത് ഡിവിഷൻ ചെയ്യാം. അയ്യോ, റേഡിയസ് രണ്ടും മൾട്ടിപ്ലൈ ചെയ്തു, ആംഗിളിന്റെ എന്താ ചെയ്യേണ്ടത്? അത് പ്ലസ് ആംഗിൾ രണ്ടും ആഡ് ചെയ്യാം, ആഡ് ചെയ്യാം. ഓക്കേ, ഡിവിഷൻ ആണെങ്കിലോ? ഡിവിഷൻ ആണെങ്കിൽ മൈനസ്, ആംഗിൾ മൈനസ് ചെയ്യണം, അതിന്റെ റേഡിയസ് വാല്യൂ എന്താ ചെയ്യേണ്ടത്? ഡിവിഷൻ ചെയ്യണം.
divide n. Okay, now we have one problem. That is a numerical problem, which is adu eppozhum for a time le namukku question le chodikkunna oru term example aanu. So it is very important. It is very important aaya oru problem aanu, because oru 2-3 question paper le idu chodikkunnallu. So the numerical is that find the voltage across the terminal A and B. So they are asking us to find out what is A and what is potential between A and B. So A is this terminal and B is this terminal. So A and B, what is the voltage at A and B? So if you look at the diagram, you can see that there are two AC sources are there. Okay, question is only that much. Okay, find the voltage across terminal A and B of the circuit. So look at the circuit diagram, find out what is, where is A, where is B. So we have seen A and B. Then you check in between A and B, how many voltage sources are there, how many components are there, what are the components, everything you check. So if you check in this diagram, you can see that only there are two AC sources. So and its value, instantaneous value, is represented by a phasor 3 at an angle 0 degree and 4 at an angle 180 degree. So now if you want to find out what is the potential between A and B, endana namu cheyandathu alane nee parannindha ideyile namu endha cheyandathu multiplication engane multiply cheyan pattum namukku choikkunnathu A and B nu parayna terminal ne across ulla potential difference aanu. രണ്ട് വോൾട്ടേജ് സോഴ്സ് ആണുള്ളത്. സാധാരണ രണ്ട് വോൾട്ടേജ് സോഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? സപ്പോസ് ഇത് ഇങ്ങനെയാണെങ്കിൽ രണ്ട് വോൾട്ടേജ് സോഴ്സ് ആണുള്ളതെങ്കിൽ ഇത് എ, ഇത് ബി, വി വൺ വി ടു. അപ്പൊ നമുക്ക് ടോട്ടൽ വോൾട്ടേജ് സോഴ്സ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? ഡിഫറൻസ് മൈനസ് ചെയ്യുകയാണോ വേണ്ടത്? നബീദ് പറഞ്ഞ പോലെ ആഡ് ചെയ്യാണ് വേണ്ടത് അല്ലെ. കാരണം ഇതിന്റെ അകത്ത് എല്ലാം തന്നിട്ടുണ്ട്, വാല്യൂ തന്നിട്ടുണ്ട്, 3 at an angle 0 മാഗ്നിറ്റ്യൂഡ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് വോൾട്ടേജ് സോഴ്സും സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത് അല്ലെ. രണ്ട് വോൾട്ടേജ് സീരീസ് ആയി കണക്ട് ചെയ്ത് നമ്മളിപ്പോ ഒരു റിമോട്ടിലൊക്കെ ഇടുന്ന പോലെ ഇപ്പൊ ഒരു ബാറ്ററി സോഴ്സ് അല്ലെ, അതിന്റെ കൂടെ വേറൊരു ബാറ്ററി സോഴ്സ്. ഡി സി ആയിട്ട് നമുക്ക് ഡയറക്ഷൻ കറക്റ്റ് പറയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഈ രണ്ട് വോൾട്ടേജ് 1.5 എത്ര വോൾട്ടേജ് കിട്ടുക? 3 volt ആണ് നമുക്ക് കിട്ടുക അല്ലെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഉള്ളത്, ഒരു എ സി സോഴ്സ്, അടുത്ത എ സി സോഴ്സ്. ഇതിന്റെ രണ്ടിന്റെയും, അതായത് എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റും, ഒരു എ സി സോഴ്സ് ഉണ്ട്, വൺ എൻഡ് ഓഫ് ദറ്റ് എ സി സോഴ്സ് ഇസ് എ, and other end you assume as A1, and I have another AC source, one end is B1 and opposite end is B. Okay, njan idu rendu endha cheyyunnathu, ee A1 um B1 um connect cheyyu alle. Initially connect cheyyatha samayathu A1 inde voltage adine cross varum, B1 inde voltage adine cross varum, or A എന്ന് പറയുന്ന സപ്ലൈഡ് വോൾട്ടേജ് അതിനെ ക്രോസ് വരും, B എന്ന് പറയുന്ന സപ്ലൈഡ് വോൾട്ടേജ് അതിനെ ക്രോസ് വരും. നൗ ഐ ആം കണക്ടിങ് ബോത്ത് ടെർമിനൽ, സോ ഇറ്റ് ഇസ് ഇൻ സീരീസ്, സീരീസ് കണക്ഷൻ ആണ്. സോ ഐ ഹാവ് ടു ആഡ് ബോത്ത് ദ വോൾട്ടേജ്. മനസ്സിലായി? അല്ലെ മനസ്സിലായി എങ്ങനെ വരിക എന്നുള്ളത്? ആ സർ മനസ്സിലായി. ഇനി ഇനി നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താ? ബുദ്ധിമുട്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ നമുക്ക് ആഡ് ചെയ്യാണ് വേണ്ടതെന്ന് മനസ്സിലായി. വി ഹാവ് ടു ആഡ് ബോത്ത് ദ വോൾട്ടേജ്. ഇനി നമുക്കുള്ള അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? കൺവേർട്ട് ചെയ്യാൻ. ഏതിലേക്ക് കൺവേർട്ട് ചെയ്യാം? റെക്ടാംഗിളിലേക്ക്. ആ ഓക്കെ. അതായത് നമ്മൾ പറഞ്ഞു, ഇഫ് വി വാണ്ട് ടു ആഡ് ഓർ സബ്സ്ട്രാക്ട് ടു ഫേസർ, ഇറ്റ് ഈസ് ബെറ്റർ ടു ഡു ഇൻ റെക്ടാംഗുലർ കോർഡിനേറ്റ് സിസ്റ്റം. നമ്മൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റെക്ടാംഗുലറിൽ ചെയ്യുന്നതാണ് നല്ലത്. മൾട്ടിപ്ലൈ ചെയ്യാനും ഡിവിഷൻ ചെയ്യാനും പോളാർ ആണ് നല്ലത്. സോ ദ വാല്യൂ വാട്ട് ദേ ഹാവ് ഗിവൺ അസ് ഈസ് ഇൻ പോളാർ ഫോം,
and they are asking us to add these two values. So when we want to add, when we are asked to add two polar value, what we have to do is we have to convert into rectangular before adding. So first we have to convert 3 at an angle 0 to rectangular coordinate system, and then we have to convert 4 at an angle 180 degree to rectangular coordinate system. Then we can perform the addition, and finally you convert it back to polar coordinate system. Clear aayo endha step ennulladu alle aadi nammalodu what is the voltage, find out what is the voltage between A and B. ഓക്കെ അപ്പോൾ നമുക്ക് ഇത് നോക്കി, രണ്ട് വോൾട്ടേജ് സോഴ്സും സീരീസ് ആണ്. ബോത്ത് വോൾട്ടേജ് സോഴ്സസ് ആർ ഇൻ സീരീസ്. സോ വാട്ട് വി ഹാവ് ടു ഡു ഈസ് വി ഹാവ് ടു ആഡ് ബോത്ത് സീരീസ് വോൾട്ടേജ് സോഴ്സ്. സോ നൗ ദ നെക്സ്റ്റ് സ്റ്റെപ്പ് ഈസ് ഇഫ് യു ലുക്ക് അറ്റ് ദ വോൾട്ടേജ് സോഴ്സ് ദേ ആർ റെപ്രസെന്റഡ് ഇൻ പോളാർ കോർഡിനേറ്റ് സിസ്റ്റം. സോ ഫോർ പെർഫോമിംഗ് അഡീഷൻ ഓർ വെക്ടർ അഡീഷൻ ഓർ ഫേസർ അഡീഷൻ, ഇറ്റ് വുഡ് ബി ബെറ്റർ ഇഫ് ദ വാല്യൂസ് ആർ അവൈലബിൾ ഇൻ റെക്ടാംഗുലർ ഫോം. So we have to convert into rectangular form. So 3 at an angle 0, if you convert into rectangular form, what will be the value? Or I am rewriting the equation like this: R at an angle theta, I have to convert into, or R1 at an angle theta 1, I have to convert into X1 plus JY1. So value of x1, what is the formula? ഇതിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നോട്ട്ബുക്ക് നോക്ക്. x1 is equal to r cos theta 1. ഇത r cos theta. ആ ഓക്കേ, r1 cos theta 1. y1 r 1 r sin theta. r1 sin theta 1. Theta 1. Now tell me what is the value of x1 and y1. X3 Y1 0. Okay, X is equal to 3 and Y1 is equal to 0. Okay, let's check here. R1, so value of R1 from the above equation is 3. So 3 into cos 0. Theta 1 is 0 actually. So X1 is equal to 3 into cos 0. So now cos 0 is 1, so x is equal to 3, and y1 is equal to again 3 into sin 0. Sin 0 is 0, so 3 into 0 is 0. I can get your answer. Sir. Sir, and the answer will be on. സന്തോഷ്, ഇല്ല സർ ചെയ്യുന്നു. ഷെറിൻ ആൻസർ കിട്ടിയോ? ഷെറിൻ, മുഹമ്മദ് ഷെറിൻ, ഷെറിൻ വിഷ്ണു കെ ആൻസർ കിട്ടിയ? വിഷ്ണു സന്തോഷ് കിട്ടി.
ഓക്കെ സാർ എങ്ങനെ ആൻസർ കിട്ടിയോ? ഇല്ല സാർ. എവിടെ എവിടെ എത്തി? കൺഫ്യൂഷൻ ഉണ്ട്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുന്നു. കിട്ടിയില്ല ഇനിയും. അയ്യോ എവിടെ സ്റ്റക്ക് ആയി പോയത്? ഇല്ല സാർ, കിട്ടി കിട്ടിയത്. ഓക്കെ നൗ ലെറ്റ് അസ് ടേക്ക് ദി നെക്സ്റ്റ് വാല്യൂ. സോ ഇറ്റ് ഈസ് 4 അറ്റ് ആൻ ആംഗിൾ 180. സോ ദേർ വി ഹാവ് ദേർ ഓൾസോ വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് വാട്ട് ഈസ് എക്സ് ടു ആൻഡ് വാട്ട് ഈസ് വൈ വൺ. സോ എക്സ് ടു ഈസ് ആർ ടു കോസ് തീറ്റ ടു. സോ എങ്ങനെയാണ് വാല്യൂ എഴുതുക? ആരെങ്കിലും പറഞ്ഞു തന്നെ. ആർ ടു, ആർ ടു ഇസ് വാട്ട്? കോസ് 180 എത്രയാ? മൈനസ് 1. ഓക്കെ സോ ഇറ്റ് ഇസ് മൈനസ് മൈനസ് 4 അല്ലേ? ഓക്കെ Now y2 is how much? R2 sin theta 2. Sin theta 2. So R2 sin theta 2. So 4 into sin 180. Sin 180 എത്രയാണ്? 0. Zero. So again y2 is 0. So now you have two vectors. One is 3 plus J0, that is vector, I am writing it as vector 1, okay, vector 1 is equal to 3 plus J0 and vector 2 is equal to minus 4 plus J0. ഇത്രയും എല്ലാവർക്കും കിട്ടിയോ? Yes, sir. Yes, sir. Now again I am going to add both the voltage sources, that is vector V1 plus vector V2. So endana cheyanda step parna real part add plus real part add. So it is 3 plus minus 4, that is 3 minus 4 plus J into 0 plus 0. Value what I got is minus 1, that is 3 minus 4 is minus 1 plus J 0 plus 0 is 0. So minus 1 plus J 0. Itri maliyana ikke kittu.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായോ? ആരെങ്കിലും ഫുൾ ആൻസർ കിട്ടിയോ? കിട്ടി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് സാറെങ്കിൽ? അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത്? അതായത് നമുക്ക് തന്നിരിക്കുന്ന രണ്ട് വോൾട്ടേജ് സോഴ്സും പോളാർ കോർഡിനേറ്റ് സിസ്റ്റത്തിലായിരുന്നു, അല്ലെങ്കിൽ പോളാർ ഫോമിലായിരുന്നു തന്നിരിക്കുന്നത്. അതിനെ ആഡ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റെക്റ്റാങ്കുലർ കോർഡിനേറ്റ് സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് ആഡ് ചെയ്തത്. എഗെയിൻ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ കിട്ടിയ ആൻസർ വിച്ച് ഈസ് ഇൻ റെക്റ്റാങ്കുലർ കോർഡിനേറ്റ് സിസ്റ്റം വി ഹാവ് ടു കൺവേർട്ട് ഇറ്റ് ബാക്ക് ടു പോളാർ കോർഡിനേറ്റ് സിസ്റ്റം. സോ what is the equation for finding out r? r കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ root of x square plus y square. root of x square plus y square. so x ന്റെ വാല്യൂ എത്രയാണ്? minus 1 minus 1 square plus y യുടെ വാല്യൂ എത്രയാണ്? 0. so square root of minus 1 square plus 0. so how much it is? 1. okay. Now tell me how to find out theta. Tan inverse. Tan inverse. Y by x. Y by x. എത്ര കിട്ടണം? 4. മനസ്സിലായില്ലേ? പോളാർ കോർഡിനേറ്റ് സിസ്റ്റത്തിൽ എങ്ങനെയാ വരക്കുന്നുള്ളത് മനസ്സിലായതല്ലേ അല്ലെ? സീറോ ഇങ്ങനെയായിരുന്നു നമ്മൾ പോളാർ കോർഡിനേറ്റിൽ ഒരു പോയിന്റ് പോളാർ ആക്സിസിനെ വെച്ചിട്ട് ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക അല്ലെ. അപ്പം ഇത് ഈ ഒരു ലൈനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സർക്കിൾ തന്നെ എടുത്തുതരാം. കണ്ട, ഇതില് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ലൈനിന്റെ ലെങ്ത് ആണ് ആർ, റേഡിയസ് അല്ലേ, റേഡിയസ്. ഇനി ഇതിന്റെ ആംഗിൾ ആണ് തീറ്റ, ഇതാണ് റെഫറൻസ് ആക്സിസ്. ഓക്കെ, എത്ര വാല്യൂ കിട്ടിയത്? ടാൻ ഇൻവേഴ്സ് വൈ ബൈ എക്സ്. ഓക്കെ, ഇതിന് കുറെ വാല്യൂസ് വരാം. 0 വരാം, കറക്റ്റ് ആണ്. 180 കറക്റ്റ് അല്ലേ? അല്ലെ, വൈ ബൈ എക്സിന്റെ വാല്യൂ എത്രയാണ് വരിക? വൈ ബൈ എക്സ് ദാറ്റ് മീൻസ് 0/1 എത്രയാണ്? 0/1 എന്ന് പറയുന്നത് മൈനസ് 1. 0/1 അല്ല, 0/-1 അല്ലേ? ആ ഓക്കെ, 0/-1. ഓക്കെ, 0/-1 എന്ന് പറയുന്നത് എത്ര വരിക? 0 തന്നെയാണ് വരിക അല്ലെ. അപ്പോ ടാൻ തീറ്റ, ടാൻ 0 എടുത്താലും 0 ആണ്. ടാൻ തീറ്റ എന്ന് പറയുന്നത് ആക്ച്വലി നമുക്കറിയാം, ടാൻ തീറ്റ എന്ന് പറയുന്നത് 0 ആയി, വൈ ബൈ എക്സ് എന്ന് പറയുന്നത് 0. അപ്പം ടാൻ 0 എന്ന് പറയുന്നതും 0 ആണ്, ടാൻ 180 എന്ന് പറയുന്നതും 0 ആണ്. നിങ്ങൾ കാൽക്കുലേറ്റർ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പൊ തീറ്റന്റെ വാല്യൂ ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്നാവാം. അപ്പൊ ഏതാണ് ഞാൻ സെലക്ട് ചെയ്യുക? 0 ആണ് സെലക്ട് ചെയ്യുക, 180 ആണ് സെലക്ട് ചെയ്യുക. ദാറ്റ് ഈസ് മൈ ക്വസ്റ്റ്യൻ. ഏതാ ഞാൻ സെലക്ട് ചെയ്യാം? 0 ആണ് സെലക്ട് ചെയ്യുക, 180 ആണ് സെലക്ട് ചെയ്യുക. 180 എന്തുകൊണ്ട്? 180 ആണെങ്കിൽ എന്തുകൊണ്ട്? ആംഗിൾ 0 ആവുമ്പോ
ഓക്കെ, ഓർമ്മ ഇല്ലായിരിക്കും നമ്മൾ ഇന്നലെ ചെയ്ത ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ഒരു പ്രോബ്ലം ഉണ്ട്. ഏതായിരുന്നു ആ പ്രോബ്ലം? ഓക്കെ, ഇവിടെ നമുക്ക് തീറ്റ എന്ന് പറയുന്നത് -56 കിട്ടി അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, 180 നിന്ന് സബ്സ്ട്രാക്ട് ചെയ്തു. ഓക്കെ, അത് ഉള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാല് നമുക്ക് തന്ന പോയിന്റ്, പോളാർ കോർഡിനേറ്റ് സിസ്റ്റത്തിൽ നമുക്ക് തന്ന പോയിന്റ് എന്ന് പറയുന്നത് -2, 3 ആയിരുന്നു. സോ ദാറ്റ് ആക്ച്വലി ലൈസ് ഇൻ ദ സെക്കൻഡ് ക്വാഡ്രന്റ്. ആ പോയിന്റ് സെക്കൻഡ് ക്വാഡ്രന്റിലായിരുന്നു. സോ നമ്മൾ ഈ ആംഗിളിന് എന്ത് ചെയ്തു, സെക്കൻഡ് ക്വാഡ്രന്റിൽ, അതായത് 180 എന്ന് നമ്മൾ എന്ത് ചെയ്തു, ആഡ് ചെയ്തു, 180 ആയിട്ട് ആഡ് ചെയ്തു അല്ലെ. അപ്പൊ അതെന്തായി, ഈ ഒരു പോളാർ കോർഡിനേറ്റിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യുമ്പോഴും ആ വാല്യൂ സെക്കൻഡ് ക്വാഡ്രന്റിലായി. നമുക്കിപ്പോ ഇവിടെ ചെക്ക് ചെയ്യാം, നമുക്കിപ്പോ കിട്ടിയ ആൻസർ ഇൻ റെക്ടാംഗുലർ കോർഡിനേറ്റ് സിസ്റ്റത്തില് നമുക്ക് കിട്ടിയ ആൻസർ എന്ന് പറയുന്നത് -1 + j0 ആണ്. സോ ഇഫ് യു ഡ്രോ ദ കോർഡിനേറ്റ് സിസ്റ്റം, x = -1, സോ ഇറ്റ് ഈസ് സംവെയർ ഹിയർ, y = 0, സോ ദ പോയിന്റ് ഈസ് ഹിയർ. സോ ഇറ്റ് ആക്ച്വലി ലൈസ് ഇൻ ദ സെക്കൻഡ് ക്വാഡ്രന്റ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാല് ഇതിന്റെ അകത്ത് നിന്ന് 180 നമ്മൾ എടുത്തു. കാരണം 180 എന്ന് പറയുമ്പോൾ ഏത് കോർഡിനേറ്റ് സിസ്റ്റത്തിലാണ്, ഏത് ക്വാഡ്രന്റിൽ വരുക, സെക്കൻഡ് ക്വാഡ്രന്റിലാണ് വരിക. അപ്പൊ 0 എടുത്താലും കറക്റ്റ് ആണ്, 180 എടുത്താലും കറക്റ്റ് ആണ് നമ്മുടെ കാൽക്കുലേഷൻ പ്രകാരം. പക്ഷെ കുറച്ചും കൂടെ ആപ്റ്റ് ആയി വരുന്നത് 180 degree ആണ്, ബിക്കോസ് റെക്ടാംഗുലർ കോർഡിനേറ്റ് സിസ്റ്റത്തിലെ വാല്യൂ സെക്കൻഡ് ക്വാഡ്രന്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. സോ ഇറ്റ് ഈസ് ബെറ്റർ ഇഫ് യു പ്ലേസ് ദ ഓർഡർ, ഓർ ഇഫ് യു കൺവേർട്ട് ദ സെയിം ഇൻ ടു സെക്കൻഡ് ക്വാഡ്രന്റ് ഓഫ് പോളാർ കോർഡിനേറ്റ് സിസ്റ്റം. പോളാർ കോർഡിനേറ്റ് സിസ്റ്റത്തിലെ സെക്കൻഡ് ക്വാഡ്രന്റ് ആക്കി മാറ്റിയാൽ നല്ലതാണ്. സോ ആർ അറ്റ് ആൻ ആംഗിൾ 180 ഈസ് ദ കറക്റ്റ് ആൻസർ. മനസ്സിലായോ എന്തുകൊണ്ടാ വന്നതെന്ന്? മനസ്സിലായോ? ഒന്നുകൂടെ പറഞ്ഞു തരണം, അത് എങ്ങനെയാ വന്നതെന്ന് സാർ ഒന്ന് പറയോ. മനസ്സിലായില്ല. ഓക്കെ, നമുക്ക് കിട്ടിയ വാല്യൂ, ആറിന്റെ വാല്യൂ നമുക്ക് കിട്ടിയത് ദ വാല്യൂ ഓഫ് ആർ വാട്ട് വി ഗോട്ട് ഈസ് 1. ഓക്കെ, സോ ആൻഡ് വൈൽ ഫൈൻഡിങ് വാട്ട് ഇസ് ദ വാല്യൂ ഓഫ് തീറ്റ, വി നോ ദാറ്റ് തീറ്റ ഈസ് ഈക്വൽ ടു ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു y/x, ഓർ തീറ്റ ഈസ് ഈക്വൽ ടു ടാൻ ഇൻവേഴ്സ് y/x. അതാണ് ഫോർമുല അല്ലേ? ഏകദേശം ഫോർമുല അല്ലേ ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു y/x. ഓക്കെ, വൈയുടെ വാല്യൂ 0 ആണ്, എക്സിന്റെ വാല്യൂ -1. സോ 0 ÷ -1. സൗണ്ട്
ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നെ? ഇടയിലൊന്ന് നെറ്റ് കട്ടായി, അതുകൊണ്ടാണ് റീകണക്ട് ചെയ്തതാണ്. ഓക്കെ, ഇപ്പൊ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, 0, 180 അല്ലെ. ഏത് സെലക്ട് ചെയ്യണം അതാണ് നമ്മുടെ പ്രശ്നം. സോ ആർ ഈസ് ഈക്വൽ ടു 1 എന്ന് അറിയാം, ആംഗിൾ 0 or 180 ആവാന്നറിയാം. സോ നമ്മൾ പോകുന്നത് തൊട്ട് മുമ്പിൽ നമുക്ക് കിട്ടിയ വാല്യൂ ചെക്ക് ചെയ്യും, നമ്മുടെ റിസൾട്ട്, ദാറ്റ് ഈസ് -1 + j0, അതാണ് നമുക്ക് റെക്ടാങ്കുലർ കോർഡിനേറ്റ് സിസ്റ്റത്തിൽ നമുക്ക് കിട്ടിയ വാല്യൂ. സോ അത് ഏത് ക്വാഡ്രന്റിലാണെന്ന് നോക്കുക. സോ -1, x വാല്യൂ -1 വന്നതുകൊണ്ട് അത് -ആക്സിസിലായിരിക്കും ഉണ്ടാവുക, അതായത് ഈ ഒരു പോയിന്റിലായിരിക്കും ഉണ്ടാവുക. കാരണം -1 എന്ന് പറയുന്നതാണ് x വാല്യൂ പ്ലസ് j0, വൈയുടെ വാല്യൂ 0 ആണ്. സോ ദിസ് ഈസ് വൈ, ദിസ് ഈസ് എക്സ്. സോ ആ പോയിന്റ് നമുക്ക് മാർക്ക് ചെയ്യുന്നത്, പണ്ട് നമ്മൾ ഗ്രാഫൊക്കെ പഠിച്ച് ആ ഒരു ഫോം വെച്ചിട്ട് ആ പോയിന്റ് മാർക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെയാണ്. കാരണം എക്സിന്റെ വാല്യൂ ഇവിടെയാണ് -1 ആവുക, ഇവിടെ തന്നെയാണ് വൈയുടെ വാല്യൂ 0 ആവുക. അത് കറക്റ്റ് അല്ലേ? അതെല്ലാം മനസ്സിലായില്ലേ? ഇല്ല, മനസ്സിലായി. രാകേഷിന് മനസ്സിലായാ? അതായത് നമുക്ക് കിട്ടിയ വാല്യൂ എന്ന് പറയുന്നത് -1. സോ ദാറ്റ് ആക്ച്വലി പോയിന്റ് ഈസ് മാർക്ക്ഡ് ഹിയർ, വൈ ഈസ് ഈക്വൽ ടു 0, വൈയിൽ 0 ആക്സിസ് ആണ്. സോ ദിസ് ഇസ് എ പോയിന്റ്. സോ ഈ ഒരു പോയിന്റ് സെക്കൻഡ് ക്വാഡ്രന്റിലാണ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലായി അല്ലെ? സെക്കൻഡ് ക്വാഡ്രന്റിലുള്ള വാല്യൂ ആണെന്ന് മനസ്സിലായി. സോ നമ്മൾ എന്ത് ചെയ്യണം? ഏത് ഈ കിട്ടിയ വാല്യൂവിൽ, അതായത് പോളാർ കോർഡിനേറ്റ് സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയ വാല്യൂവില് ഏത് വാല്യൂ ആണ്, ആംഗിളിന്റെ വാല്യൂ ഏത് വാല്യൂ ആണ് സെക്കൻഡ് ക്വാഡ്രന്റിൽ നിന്ന് റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മൾ നോക്കുക. അപ്പോൾ 0 ആണോ? 0 എന്ന് പറയുന്നത് ഈ ഒരു ആക്സിസ് ആണ് അല്ലെ, അത് ഫസ്റ്റ് ക്വാഡ്രന്റിലാണ്. 180 എന്ന് പറയുന്നതാണ് ശരിക്കും ഏതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്? സെക്കൻഡ് ക്വാഡ്രന്റിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? സെക്കൻഡ് ക്വാഡ്രന്റിന്റെയും തേർഡ് ക്വാഡ്രന്റിന്റെയും ബോർഡറിൽ, മറ്റേ വാല്യൂ അതുപോലെ തന്നെയായിരുന്നു, സെക്കൻഡ് ക്വാഡ്രന്റിന്റെയും തേർഡ് ക്വാഡ്രന്റിന്റെയും ബോർഡറിൽ. ആയിരിക്കാം കൺഫ്യൂഷൻ, ആയിരിക്കാം എങ്ങനെ ഒന്ന് കൂടെ ക്ലിയർ ആയി പറയാം. ഇപ്പൊ നമുക്ക് കിട്ടിയത് ആ 180 ആണ്. അങ്ങനെയാണെങ്കിൽ എന്താ കുഴപ്പം? അതല്ല, സാറാണ് എഴുതിയത് 188 ആണല്ലോ. എവിടെ എഴുതിയാടോ? ഇത് ആർ അറ്റ് ആൻ ആംഗിൾ ഓഫ് 180 degrees. 188 അല്ല, സോറി, അത് 180 degrees എന്ന് എഴുതുമ്പോൾ ആ ഡിഗ്രിയിലെ സിമ്പിൾ അതിനോട് ചേർന്ന് പോയതാണ്. മനസ്സിലായ? ഓക്കെ, ഈ പ്രോബ്ലം എഴുതിയെടുത്തില്ലല്ലോ. ഓക്കെ, അതൊന്ന് എഴുതിയെടുത്ത് ഞാൻ അതിനെ അറ്റൻഡൻസ് നോക്കട്ടെ. അർജുൻ എം പ്രസന്റ് സാർ, പ്രദീപ് കൃഷ്ണ പ്രസന്റ് സാർ, കാളിദാസ് പ്രസന്റ് സാർ, മുഹമ്മദ് നബീദ് മസൂർ പ്രസന്റ് സാർ, സെഫ് ഷെറിൻ പ്രസന്റ് സാർ, ഷ
എന്നാ നീ നേരത്തെ വിളിച്ചിട്ട് എന്നാ കിട്ടിയിട്ടില്ലല്ലോ സാർ, വോയിസ് ബ്രേക്ക് ആകുന്നുണ്ട്. മുഹമ്മദ് സൈൻ സൈൻ ആബ്സെന്റ്. നിഹാൽ പ്രസന്റ് സാർ. രാകേഷ് പ്രസന്റ് സാർ. സാരൻ സായുജ് പ്രസന്റ് സാർ. വിഷ്ണു കെ പ്രസന്റ് സാർ. വിഷ്ണു സന്തോഷ് പ്രസന്റ് സാർ. ഓക്കെ, ഇതൊന്ന് എഴുതിയെടുക്കും.